कृष्णाय वासुदेवाय हरये परमात्मने प्रणतक्लेशनाशाय गोविन्दाय नमो नमः. ശ്രീമദ്ഭാഗവതം സപ്തമസ്കന്ധം 5-ാം അധ്യായം ശ്ലോകം 14 കഴിഞ്ഞു. അപ്പൊ അതിലെന്താണ് പ്രഹ്ലാദൻ പറഞ്ഞാൽ, ഭഗവാനെ ഒരു കാന്തായിട്ട് നമ്മൾ വിചാരിക്കുകയാണെങ്കിൽ പ്രഹ്ലാദന്റെ മനസ്സ് ഒരു ഇരുമ്പ് കഷ്ണം പോലെയാണ്. അടുത്തുള്ള ഭഗവാന്റെ സാന്നിധ്യത്തില് ഈ ഇരുമ്പ് കഷ്ണം, കാന്തത്തിന്റെ സാന്നിധ്യത്തിൽ ഇരുമ്പ് കഷ്ണം കാന്തത്തിന്റെ അടുത്തേക്ക് മൂവ് ചെയ്യണ പോലെയാണ് ഭഗവാന്റെ സാന്നിധ്യത്തില് വളരെ ശുദ്ധഹൃദയനായിട്ടുള്ള പ്രഹ്ലാദന്റെ ഹൃദയം ഭഗവാന്റെ അടുത്തേക്ക് മാത്രം ഒഴുകും, വേറെ എങ്കിലും പോവില്ല. അങ്ങനെ ഒഴുകാത്തവരെ ഭഗവാൻ, എല്ലാവരുടെ ഉള്ളിൽ ഈ ഭഗവാനാവുന്ന കാന്തണ്ട്. ആരുടെ മനസ്സാണ് ഭഗവാനിലേക്ക് ഒഴുകാത്ത അവരുടെ മനസ്സ് എന്താ പറയുക, തുരുമ്പ് പിടിച്ച ഇരുമ്പാണ് എന്നൊക്കെ, അതുപോലെയാണെന്നൊക്കെയാണല്ലോ പ്രഹ്ലാദൻ ഇവരോട് പറഞ്ഞപ്പോ ഈ അവരുടെ റിയാക്ഷനാണ്, ആരുടെ ശണ്ടാമർക്കന്മാരുടെ റിയാക്ഷനാണ് നാരദൻ പറയണം. നാരദ ഉവാച 15ഉം 16ഉം വായിക്കാം. ഏതാവത് ഏതാവത് ബ്രാഹ്മണായോക്ത്വാ വിരരാമ മഹാമതി തം നിർഭൽസ്യാഥ കുപിത സദീനോ രാജസേവക. 16 ആനീയതാമരേ വേത്രമസ്മാകമയശസ്കര കുലാങ്കാരസ്യ ദുർബുദ്ധേശ്ചതുർത്ഥോസ്യോദിതോദമ. നമുക്ക് നോക്കാം. ബ്രാഹ്മണായ ഈ ബ്രാഹ്മണന്മാരൊക്കെ ആയിക്കൊണ്ട്, മീൻസ് ശണ്ടാമർക്കന്മാരോട് അല്ലെങ്കിൽ ശണ്ടാമർക്കന്മാർ കേൾക്കാനായിക്കൊണ്ട് ഏതാവതുക്ത്വ ഇപ്രകാരം പറഞ്ഞിട്ട് മഹാമതി, അതായത് വളരെ ബുദ്ധിമാനായിട്ടുള്ള ഈ പ്രഹ്ലാദൻ വിരമിച്ചു. ഇപ്പോ ഈ പറഞ്ഞതൊക്കെ ശണ്ടാമർക്കന്മാരോട് പറഞ്ഞിട്ട് പ്രഹ്ലാദൻ തന്റെ വാക്കുകൾ ഉപസംഹരിച്ചു. മീൻസ് പിന്നൊന്നും പറഞ്ഞില്ല. അപ്പൊ എന്താ ഉണ്ടായത്? അനന്തരം നിർഭൽസ്യ, അതായത് ഈ പ്രഹ്ലാദനെ ചീത്ത പറഞ്ഞ്, നിർഭൽസ്യ എന്ന് പറഞ്ഞു വെച്ചാൽ വളരെ അധിക്ഷേപിച്ചിട്ട്, കുപിത കോപിച്ചവനും, കോപിച്ച ഈ രാജസേവകന്മാര്, മീൻസ് ഹിരണ്യകശിപുവിന്റെ എന്താണ് സേവകന്മാരാണല്ലോ ശണ്ടാമർക്കന്മാര്. കാരണം ശുക്രാചാര്യർ അവരുടെ ഗുരുവാണല്ലോ, ഗുരുവിന്റെ മക്കളല്ലേ. അപ്പൊ ഇവരും സേവകന്മാരാ. അതായത് ഹിരണ്യകശിപുവിന്റെ സേവകന്മാരായിട്ടുള്ള ഇവര് ദീനഹ മീൻസ് ഇപ്പൊ ഇവിടെ ഇന്ദ്രിയങ്ങൾക്ക് അധീനരുമായ, അതായത് ഇന്ദ്രിയങ്ങളെ ജയിക്കാത്തവരുമായ അവര് പറഞ്ഞു അരേ, അതായത് അരേന്ന് വിളിക്കണത് രാജഭൃത്യന്മാരവിടെ ഉണ്ടാവൂലോ, അവരെ വിളിച്ചിട്ട് പറഞ്ഞു വേത്രമാനീയതാം, ചൂരല് കൊണ്ടുവരൂ, അയം ഇവൻ അസ്മാകം ഞങ്ങൾക്ക്, അയശസ്കര ഞങ്ങൾക്ക് ഇവൻ ചീത്തപ്പേരുണ്ടാക്കിയിരിക്കണു, അപകീർത്തി ഉണ്ടാക്കിയിരിക്കണു ഇവൻ. പിന്നെയോ കുലാങ്കാരസ്യ, ഇവൻ ഈ കുലത്തിനെ നശിപ്പിക്കണ അഗ്നിയാണ്. ദുർബുദ്ധേ, ദുഷിച്ച ബുദ്ധിയാണ്. അസ്യ ഇവന് ചതുർത്ഥ, അതായത് ചതുർത്ഥ ദമ, 4ാമത്തെ, അതായത് സാമം ദാനം ഭേദം ദണ്ഡം, 4 തരത്തിലാണ്. അപ്പൊ ഒരാളെ പറഞ്ഞാൽ അനുസരിപ്പിക്കണമെങ്കിൽ ആദ്യം നല്ല വാക്ക് പറയുക, പിന്നെ എന്തെങ്കിലും കൊടുത്തിട്ട് പ്രലോഭിപ്പിക്കുക, പിന്നെ ദേഷ്യപ്പെട്ട് പറയുക. ഇത് 3ഉം വർക്ക് ചെയ്തില്ലെങ്കിൽ പിന്നെ ശിക്ഷ, അതായത് ആയുധം, എന്തെങ്കിലും ഒരു സാധനം എടുത്ത് വേദനിപ്പിക്കുക, ശിക്ഷയാണ്. പിന്നെ ദണ്ഡം. അങ്ങനെ 4ആണേ. അതിൽ 4ാമത്തേതായിട്ടുള്ള ദണ്ഡം തന്നെ ഉപയോഗിക്കേണ്ടതായിട്ടുണ്ട്. കാരണം ഇയാള് കുലത്തിന് നശിപ്പിക്കണ അഗ്നി പോലെയും ദുർബുദ്ധിയും ആണ്. അപ്പോ വേഗം ചൂരല് കൊണ്ടുവരൂ എന്ന വേത്രമാനീയതാന്ന് അവിടെയുള്ള ഭൃത്യന്മാരോട് പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു ഇവന് 4ാമത്തേതായിട്ടുള്ള ദണ്ഡം തന്നെ കൊടുക്കേണ്ട ആവശ്യമുണ്ട്. അതായത് സാമം, ഞങ്ങൾ നല്ല വാക്കൊക്കെ പറഞ്ഞു നോക്കി, ദാനം ചെയ്തില്ല, എന്തായാലും 2ാമത്തെ ദാനാണ്, എന്തെങ്കിലും കൊടുത്തിട്ട് പ്രലോഭിപ്പിക്കുക. കുട്ടികളെയൊക്കെ നമ്മളെ അങ്ങനെ ചെയ്യൂലോ. പിന്നെ ചീത്ത പറഞ്ഞിട്ട്, ദേഷ്യപ്പെട്ടിട്ട്, പേടിപ്പിച്ചിട്ട്, അതും വർക്ക് ചെയ്തില്ല. അപ്പൊ പിന്നെ ഇയാളെ ദണ്ഡം തന്നെ പറ്റുള്ളൂ, അതായത് ശിക്ഷ പറ്റുള്ളൂ, അത്ര ദുർബുദ്ധിയാണെന്ന് പറഞ്ഞിട്ട്
ചൂരില് കൊണ്ടുവരാൻ പറയും. ഇങ്ങനെയാണ് ചണ്ടാമർക്കന്മാർക്ക് പ്രഹ്ലാദൻ പറഞ്ഞു എന്ന് മനസ്സിലാവണമെന്നില്ല. അവരൊരുട്ടൊക്കെ പഠിച്ചിട്ടുണ്ടെന്നല്ലാണ്ട് അവർക്ക് ഇതൊന്നും ഉൾക്കൊള്ളാനുള്ള മനഃശുദ്ധി ഇല്ല. അതാണ് അവർക്ക് മനസ്സിലാവാത്തത്. അപ്പൊ നാരദൻ പറഞ്ഞു ഇങ്ങനെയാണ് അവര് പ്രഹ്ലാദൻ പറഞ്ഞപ്പോ പ്രതികരിച്ചപ്പോ ചൂരിൽ കൊണ്ടുവരാൻ പറഞ്ഞു. ഓക്കെ. നാരദ ഉവാച 15-16 ഏതാവത് ബ്രാഹ്മണായോക്ത്വാ വിരരാമ മഹാമതി തം നിർഭൽസ്യാഥ കുപിത സദീനോ രാജസേവക. 16 ആനീയതാമരേ വേത്രമസ്മാകമയശസ്കര കുലാങ്കാരസ്യ ദുർബുദ്ധേശ്ചതുർത്ഥോസ്യോദിതോദ്ദമ. ഇനി 17 ദൈതേയ ചന്ദനവനേ ജാതോയം കണ്ടകദ്രുമ യന്മൂലോന്മൂല പരശോർ വിഷ്ണോർ നാളായിതോർഭക. എന്താ പറയണറിയോ? ദേഷ്യമൊരിക്കൽ. അതായത് ചണ്ടാമർക്കന്മാർക്ക് എന്താ പറയണറിയോ? ദൈതേയ ചന്ദനവനെ, ഈ അസുരന്മാരാകുന്ന ചന്ദന കാട്ടിലെ കണ്ടകദ്രുമ മുള്ളുമരമായിട്ട് ജാതഹ ജനിച്ചിരിക്കുന്നു. ഈ പ്രഹ്ലാദൻ ഉണ്ടല്ലോ അസുരന്മാരൊരു ചന്ദനക്കാടാണെന്ന് സങ്കല്പിക്കുക. അസുരന്മാര് ഒരു ചന്ദനക്കാടാണ്. അതായത് ഓരോ അസുരനും ഓരോ ചന്ദനമരാണ്. അങ്ങനത്തെ ചന്ദനക്കാട്ടിലത്തെ ഒരു മുള്ളു മരായിട്ട് ജനിച്ച ഒരു ആളാണ് ഈ പ്രഹ്ലാദൻ. യൻ മൂലോന്മൂല പരശോഹോ, അതായത് ഈ ഏതിന്റെ വേരോടുകൂടി നശിപ്പിക്കണ കോടാലിയായിരിക്കുന്ന വിഷ്ണോഹോ, വിഷ്ണുവിന്റെ നാളം പോലെ ആചരിക്കുന്നവൻ അർഭക, ഈ കുട്ടിയാകുന്നു. എന്താ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് പറഞ്ഞാല്, ഈ അസുരവൃക്ഷത്തിന്റെ അല്ലെങ്കിൽ ഈ കാടിന്റെ അസുരക്കാട്, ഈ ചന്ദനക്കാടിന്റെ ഈ വൃക്ഷത്തിന്റെ വൃക്ഷത്തിനെ ഉന്മൂലനാശനം ചെയ്യാൻ ഉള്ള ഒരു മഴുവിന്റെ മഴു ഘടിപ്പിച്ചിട്ടുള്ള മഴു വിഷ്ണുവാണ്. ആ മഴുവിന്റെ ആ ഇരുമ്പ് സാധനം ഉണ്ടല്ലോ, ആ പരശു, ആ മഴുവിന്റെ ആ ഇരുമ്പ് വെട്ടണ ആ സാധനം വിഷ്ണു ആണെങ്കിൽ ഇവൻ അത് വെട്ടാൻ ഉപയോഗിക്കുന്ന, അതായത് അതിലൊരു മരത്തുമ്പിൽ പിടിപ്പിക്കുക, എന്നിട്ട് ആ മരം കൊണ്ടല്ലേ നമ്മള് ആ മഴുകൊണ്ട് ഇങ്ങനെ ഒരു ചെറിയ കഷ്ണം കൊണ്ട് നമുക്കൊന്നും വെട്ടാൻ സാധിക്കില്ല. ഒരു മരത്തിനെ വെട്ടാൻ പറ്റില്ലല്ലോ. ആ മഴുവില് ഒരു ഇരുമ്പ് സാധനം ഉണ്ടല്ലോ മൂർച്ചയുള്ളത്, അത് മാത്രം എടുത്തിട്ട് നമുക്ക് വെട്ടാൻ പറ്റില്ല. അപ്പൊ എളുപ്പത്തിന് വേണ്ടി അതൊരു മരത്തിന്റെ കോലുമ്പില് ഘടിപ്പിക്കുന്നിട്ട് പിന്നെ അങ്ങനെയാണല്ലോ മഴു. അപ്പൊ ഇവിടെ പറയണത് എന്താ വെച്ചാല്, ഈ അസുരവൃക്ഷത്തിനെ ഉന്മൂലനം ചെയ്യാനുള്ള ഒരു മഴു സങ്കല്പിക്കുക. അതിലത്തെ ആ ഇരുമ്പ് സാധനം മഹാവിഷ്ണുവാണ്. മഹാവിഷ്ണു ഈ ആ മരം കൊണ്ടുള്ള ഹാൻഡിലുണ്ടല്ലോ, ആ പിടി, ആ മരം കൊണ്ടുള്ള പിടിയായിട്ട് പ്രഹ്ലാദനെ ഉപയോഗിച്ചിരിക്കുകയാണ്. മഹാവിഷ്ണുവാകുന്ന മഴു പ്രഹ്ലാദനാവുന്ന പിടി ഉപയോഗിച്ചിട്ടാണ് അസുരവൃക്ഷത്തിനെ ഉന്മൂലനം ചെയ്യാൻ, അതായത് പാടേ നശിപ്പിക്കാൻ ഒരുങ്ങാണ്. ഇവൻ ഈ ശരിക്കും ആദ്യം പറഞ്ഞ എന്താണ്, അസുരന്മാരാകുന്ന ചന്ദനക്കാട്ടിലെ മുള്ളുമരാണ് ഇവൻ എന്ന് പറഞ്ഞു. പിന്നെ പറഞ്ഞു അസുരവൃക്ഷത്തിന് തന്നെ വൃക്ഷത്തിന് ഉന്മൂലനാശം വരുത്താൻ ഉള്ള മഴുവാണ് ആര്? മഹാവിഷ്ണു. ആ മഹാവിഷ്ണുവിന്റെ മഴു വെച്ചിട്ടുള്ള പിടിയാണ് ഈ പ്രഹ്ലാദൻ എന്ന് പറയാണ്, ഈ കുട്ടി എന്ന് പറയാണ്. അതായത് ഈ നമുക്ക് അതിനാണ് അത്ര ഇതാ പറയാ നാളം എന്ന് പറയണത്. നാളായിതാ പറഞ്ഞില്ലേ, നാളം പോലെ ആചരിക്കുന്നു. മീൻസ് ആ പിടിയായിട്ട് നമുക്കിവിടെ പ്രഹ്ലാദനെ കാണാം എന്നാണ്. നാളം എന്ന് പറഞ്ഞാൽ എന്താ വെച്ചാ ഈ പിടിയാണത്രേ. അപ്പോ അതായത് ആ മരം മുറിക്കാൻ നമുക്ക് ആ ഹാൻഡിൽ പിടിച്ചിട്ടല്ലേ മഴുകൊണ്ട് വെട്ടി മുറിക്കാൻ പറ്റുള്ളൂ. അതില്ലെങ്കിൽ മഴുകൊണ്ട് മരം മുറിക്കാൻ വളരെ വിഷമാണല്ലേ, വെറുതെ എങ്ങനെ, അതുകൊണ്ട് കുഞ്ഞ് ആ ഇരുമ്പ് മാത്രം എടുത്തിട്ട്. അപ്പൊ അതുപോലെ അസുരവംശം നശിപ്പിക്കാൻ കെട്ടി പുറപ്പെട്ടിരിക്കണ വിഷ്ണു ഉപയോഗിക്കണ ഒരു പിടിയാണ് ഈ പ്രഹ്ലാദൻ. അതുകൊണ്ട് ഈ കുലത്തിന് നാശം വരുത്തുന്ന ആളാണ്. മുള്ളുമരം പോലെ ചന്ദനക്കാട്ടിൽ നിൽക്കുകയാണെന്നൊക്കെയാണ് പറയുന്നത്. ഇനി 17 ഇങ്ങനെയൊക്കെയുള്ള ഉപമ തമാശയാണ്.
ദൈതേയ ചന്ദനവനേ ജാതോയം കണ്ടകദ്രുമ യന്മൂലോന്മൂല പരശോർ വിഷ്ണോർ നാളായിതോർഭക. ഈ കുട്ടി അർഭകൻ എന്ന് പറഞ്ഞ ബാലൻ. 18 ഇതിതം വിവിധോപായൈർഭീഷയം സ്തർജനാദിഭി പ്രഹ്ലാദം ഗ്രാഹയാമാസ ത്രിവർഗസ്യോപപാദനം. എത്ര കുട്ടിയ പാവം. ഇത് ഇപ്രകാരം തർജനാദിഭി, തർജനം മുതലായ വിവിധോപായൈഹി പലവിധ ഉപായങ്ങളാൽ തം ഭീഷയൻ അവനെ ഭയപ്പെടുത്തി. ആദ്യം അതാണ് ഭേദം. സാമവും ദാനവും ഭേദവും ഭേദാണപ്പത്. ത്രിവർഗസ്യ ഈ ധർമാർത്ഥ കാമങ്ങളുടെ ഉപാദനം ഉപാദനം, അതായത് എന്തൊക്കെയാണ് ആ ധർമ്മം എന്നുള്ളത് നിർണയിക്കുന്ന ശാസ്ത്രത്തെ പ്രഹ്ലാദനെ ഗ്രാഹയാമാസ പഠിപ്പിച്ചു. ഇങ്ങനെ ഈ ചണ്ടാമാർക്കന്മാര് അധിക്ഷേപിക്കുക, അടിക്കുക, അങ്ങനെ പല സൂത്രങ്ങളെ കൊണ്ടും പ്രഹ്ലാദനെ ഭയങ്കരമായിട്ട് പേടിപ്പിച്ചു. പാവം അടിക്കും ചെയ്യും, ചീത്ത പറയുകയും ചെയ്യും. എന്നിട്ട് ഈ ധർമാർത്ഥ കാമം എന്നുള്ള ഈ 3 വിധം പുരുഷാർത്ഥങ്ങളുടെ അതായത് മോക്ഷല്ല, ധർമ്മവും അർത്ഥവും കാമവും എന്നുള്ള പുരുഷാർത്ഥങ്ങളുടെ സ്വരൂപങ്ങളെയും വൈഭവങ്ങളെയും പറ്റി വിവരിക്കുന്ന ശാസ്ത്രമൊക്കെ പഠിപ്പിച്ചു. അതായത് എങ്ങനെയാണ്, എന്താണ് അസുരന്മാരുടെ ധർമ്മ പഠിപ്പിക്കണം കേട്ടോ. പിന്നെ അസുരന്മാരുടെ എത്ര പൈസയ്ക്ക് വേണ്ടി എപ്പോഴും ശ്രമിക്കണം എന്ന് പറയാ. അർത്ഥം അധർമ്മം ചെയ്താലും വേണ്ടില്ല, പൈസ ഉണ്ടാക്കിയാൽ മതി എന്ന്. എന്നിട്ട് മോഹങ്ങൾ സാധിക്കുക. അതാണല്ലോ ശരിക്കും സാധാരണ നിലയ്ക്ക് ധർമാർത്ഥ കാമ മോക്ഷം എങ്ങനെയാണ്, അത് വളരെ നമ്മൾ വിചാരിക്കേണ്ട കാര്യമായിട്ടു. എന്താ അറിയോ, ധാർമ്മികമായിട്ട് നമ്മൾ അർത്ഥം, ധർമ്മം കഴിഞ്ഞ അർത്ഥല്ലേ, പിന്നല്ലേ കാമം. ധാർമ്മികമായിട്ടുള്ള വഴിയിൽ കൂടി അർത്ഥം സമ്പാദിച്ച് ധാർമ്മികമായിട്ടുള്ള മോഹങ്ങൾ സാധിച്ച് കുറച്ചു കാലം ജീവിക്കുമ്പോൾ നമ്മൾ വിരക്തി വന്ന പിന്നെ അവസാനത്തെ പുരുഷാർത്ഥം, 4ാമത്തെ പുരുഷാർത്ഥമായത് മോക്ഷം കിട്ടുക എന്നുള്ളതാണ് ഐഡിയല്. ധർമ്മം അനുഷ്ഠിച്ചുകൊണ്ട് മാത്രം നമുക്ക് അർത്ഥം സമ്പാദിക്കാൻ പാടുള്ളൂ, ധനം. എന്നിട്ട് ആ കിട്ടിയ ധനം കൊണ്ട് ധാർമ്മികമായിട്ടുള്ള മോഹങ്ങളെ സാധിക്കാവൂ. അതായത് ബാക്കിയുള്ളവർക്കൊക്കെ നമ്മൾ കൊടുക്കണം, അവനവന്റെയും ചെറിയ മോഹങ്ങളൊക്കെ സാധിക്കാം. അങ്ങനെ കുറച്ചു കാലം ജീവിക്കുമ്പോൾ നമുക്ക് വൈരാഗ്യമൊക്കെ വരുമ്പോൾ പതുക്കെ പിന്നെ നമുക്ക് മോക്ഷത്തിലേക്ക് പോകാൻ പറ്റും. ഇവിടെ അതല്ല പറയണേ, അസുരന്മാരുടെ ശാസ്ത്ര പഠിപ്പിക്കണേ. അധർമ്മമായാലും വേണ്ടില്ല ധനം സമ്പാദിക്കുക, എന്നിട്ട് ധനം കൊണ്ട് ആഗ്രഹിക്കുന്നത് മുഴുവൻ നടത്താൻ നോക്കുക, കാമങ്ങൾ മുഴുവൻ സാധിക്കുക. ഇതൊക്കെ പഠിപ്പിച്ചു. എങ്ങനെ ശകാരിക്കുക, ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുക, അടിക്കുക, ഇങ്ങനത്തെ അതായത് സാമമില്ല, ദാനമില്ല, ഭേദവും ദണ്ഡവും മുഴുവനെ ചെയ്തു. ഭേദാണ് ശകാരിക്കലൊക്കെ, ദണ്ഡം അടിക്കുക, ഉപദ്രവിക്കുക, അതൊക്കെ ചെയ്തിട്ട് ഈ അസുര ശാസ്ത്രം പഠിപ്പിക്കാനും അവര് ശ്രമിച്ചു. അപ്പൊ നമുക്ക് പേജ് മറന്നു കേട്ടോ. 18 ഇതിതം വിവിധോപായൈർ ഭീഷയം സ്തർജനാദിഭി പ്രഹ്ലാദം ഗ്രാഹയാമാസ ത്രിവർഗസ്യോപപാദനം. ഇനി 19 തത ഏനം ഗുരുർജ്ഞാത്വാ ജ്ഞാതജ്ഞേയ ചതുഷ്ടയാ ദൈത്യേന്ദ്രം ദർശയാമാസ മാതൃമൃഷ്ട മലങ്കൃതം. അതിനുശേഷം തഥ മീൻസ് അതിനുശേഷം ഗുരു ആചാര്യൻ ഏനം ഇവനെ ജ്ഞാതജ്ഞേയ ചതുഷ്ടയം അറിയേണ്ട ഒക്കെ അറിഞ്ഞു എന്ന് അറിഞ്ഞവനായിട്ടൊക്കെ പഠിപ്പിച്ചുല്ലോ, എല്ലാം പഠിപ്പിച്ചു കൊടുത്തുല്ലോ. ഇപ്പോ ഇവര് വിചാരിക്കണ ഈ അസുരന്മാരുടെ ശാസ്ത്രം പഠിപ്പിച്ചു കൊടുത്തു, എന്നിട്ട് അങ്ങനെ വിചാരിച്ചിട്ട് ഇവനെല്ലാം പഠിച്ചു എന്ന് വിചാരിച്ചിട്ട് എല്ലാം പഠിപ്പിച്ചു, അപ്പൊ അവനെല്ലാം പഠിഞ്ഞു എന്ന് വിചാരിച്ചിട്ട് മാതൃമിഷ്ടം, അതായത് എന്നിട്ട് അമ്മ നല്ലോണം കുളിയൊക്കെ കഴിഞ്ഞ്, അതായത് കയാധു കുളിപ്പിച്ച് അലങ്കരിക്കപ്പെട്ടവനായിട്ട് ദൈത്യേന്ദ്രം, അതായത് ഹിരണ്യകശിപുവിന്റെ അടുത്ത് ഹിരണ്യകശിപുവിനെ ദർശയാമാസ മീൻസ് ദർശിപ്പിച്ചു, ഹിരണ്യകശിപുവിന്റെ അടുത്തേക്ക് കൊണ്ടുപോയി എന്നർത്ഥമുള്ളൂ. അപ്പോ ഇങ്ങനെ അറിയേണ്ട 4 സംഗതികളും
ഒക്കെ അറിഞ്ഞു ഞങ്ങളെല്ലാം പഠിപ്പിച്ചു ഇപ്പോ. അതുകൊണ്ട് ഇനി എല്ലാം അവൻ പഠിച്ചിട്ടുണ്ടാവും എന്ന് വിചാരിച്ച് ഒരു ദിവസം അമ്മോടെ നല്ലോണം കുളിച്ച് നല്ല മിടുക്കനായി, പിന്നെ നല്ല രാജ ചിഹ്നങ്ങളോടുകൂടി ഒരു രാജകുമാരന്റെ പിന്നെ ചിഹ്നങ്ങളോടൊക്കെ കൂടിയിട്ടുള്ള ആഭരണങ്ങളും അലങ്കാരങ്ങളും ഒക്കെ ചെയ്യിപ്പിച്ച് ഹിരണ്യകശിപുവിന്റെ അടുത്തേക്ക് കൊണ്ടുചെന്നു. തതയേനം ഗുരുർജ്ഞാത്വാ ജ്ഞാതജ്ഞേയ ചതുഷ്ടയം ദൈത്യേന്ദ്രം ദർശയാമാസ മാതൃമൃഷ്ടമലങ്കൃതം. അതായത് ഈ ഇങ്ങനെ എന്താണ് നാലെണ്ണം അറിയേണ്ട, അതായത് സാമം ദാനം ഭേദം ദണ്ഡൊക്കെ ഉപയോഗിച്ചിട്ടൊക്കെ പഠിപ്പിച്ചു കൊടുത്തു എന്ന് പറഞ്ഞുല്ലോ. എന്നിട്ടാണ് അച്ഛനടുത്തേക്ക് കൊണ്ടുപോയത്. അവർക്ക് നല്ല കോൺഫിഡൻസ് ഉണ്ടായിരുന്നു, ഇനിയൊക്കെ ശരിക്കും പഠിച്ചിട്ടുണ്ടാവും, അങ്ങനെ അത്ര അടിക്കൊക്കെ ചെയ്തേ. പക്ഷെ പ്രഹ്ലാദൻ തിരിച്ചിങ്ങോട്ടൊന്നും പറഞ്ഞില്ല. അപ്പ ഈ പറഞ്ഞു കൊടുത്തതല്ലാണ്ട് പിന്നെ ഒന്നും പറഞ്ഞില്ല, തിരിച്ചൊന്നും പറഞ്ഞില്ല. ഇവര് അടിക്കും എന്ത് ചെയ്താലും മനസ്സിലായില്ല എന്നോ ഒന്നും തിരിച്ചൊന്നും പറയാൻ പോയില്ല. അപ്പൊ ഇവരുടെ വിചാരം സാമവും ദാനവും ഭേദവും ദണ്ഡം കൊണ്ട് ഞങ്ങളെ പിന്നെ ഹിരണ്യകശിപു പറഞ്ഞ പോലെയൊക്കെ പഠിപ്പിച്ചു എന്നുള്ള ആത്മവിശ്വാസം ഉണ്ടായിരുന്നു അവർക്ക്. ഇനി ഹിരണ്യകശിപു ചോദിക്കുമ്പോ വേണ്ട പോലെ ഉത്തരം പറയുന്നേ. എന്നിട്ടാണ് കൊണ്ടുപോയത്. പാഞ്ഞോ നോക്കട്ടെ, ഒന്നും കൂടി പറ്റുമോ നോക്കട്ടെ കേട്ടോ. 20 ഒക്കെ പറ്റും. 20 പാദയോ പതിതം ബാലം പ്രതിനന്ദ്യാശിഷാസുര പരിഷ്വജ്യ ചിരം ദോർഭ്യാം പരമാമാപനിർവൃതിം. പാദയോഹോ പാദങ്ങളിൽ പതിതം അതായത് അച്ഛന്റെ പാദങ്ങളിൽ നമസ്കരിച്ചിരിക്കുന്ന ബാലനെ അസുരൻ ആശിഷ അതായത് അനുഗ്രഹിച്ചുകൊണ്ട് പ്രതിനന്ദ്യ അഭിനന്ദിച്ചും കൊണ്ട് ദോർഭ്യാം 2 കൈകൾ കൊണ്ടും ചിരം പരിഷ്വജ്യ അതായത് നല്ലോണം കെട്ടിപ്പിടിച്ചിട്ടേ പിന്നെ ഹഗ് ചെയ്തും കൊണ്ട് പരമാം നിർവൃതിം ഭയങ്കരമായിട്ടുള്ള ആനന്ദത്തെ പ്രാപിച്ചു. സ്നേഹമൊക്കെ ഉണ്ട് ഹിരണ്യകശിപുവിന്. അപ്പോൾ ഹിരണ്യകശിപുവിന് സന്തോഷമായി. കാരണം ചാണ്ടാമർക്കന്മാര് നല്ല ആത്മവിശ്വാസത്തോടു കൂടി നല്ല അമ്മയാണെങ്കിൽ കുളിപ്പിച്ച് നല്ല ഭംഗിയിലൊക്കെ പിന്നെ ആഭരണങ്ങളൊക്കെ അണിഞ്ഞ ഒരു രാജകുമാരന്റെ എല്ലാ ചിഹ്നങ്ങളോടും കൂടിയൊക്കെ ഡ്രസ്സ് ചെയ്യിപ്പിച്ച് അവിടെ മുമ്പിൽ കൊണ്ടുവന്നു. അപ്പൊ എല്ലാം പഠിച്ചിട്ടുണ്ടാവും എന്ന് വിചാരിച്ച് സന്തോഷമായിട്ട് വേഗം പിന്നെ അനുഗ്രഹിച്ചിട്ട് നന്നായി മിടുക്കനായി പഠിച്ചു വന്നു അല്ലേ എന്നൊക്കെ പറഞ്ഞ് പിന്നെന്താണ് കുറെ നേരം കെട്ടിപ്പിടിച്ചു സന്തോഷം കൊണ്ട്. എന്നിട്ട് നിർവൃതി അടഞ്ഞു. ഒരച്ഛന്റെ ഒരു സന്തോഷം ആണ് അതിൽ പറഞ്ഞത്. പാദയോഹോ പതിതം ബാലം പ്രതിനന്ദ്യാശിഷാസുര പരിഷ്വജ്യ ചിരം ദോർഭ്യം പരമാമാപനിർവൃതിം 2 കൈ കൊണ്ട് കെട്ടിപ്പിടിച്ചിട്ട്. 21 ആരോപ്യാംഗമവഘ്രായ മൂർധന്യശ്രുകുലാംബുഭി ആസിഞ്ചൻ വികസദ് വക്ത്രമിതമാഹ യുധിഷ്ഠിര. ഹേ യുധിഷ്ഠിര, നാരദൻ പറയണ, ഹേ യുധിഷ്ഠിര, അംഗമാരോപ്യ അതായത് മടിയിലിരുത്തിട്ട് മൂർധനി തലയില് അവഘ്രായ വാസനിച്ചു. നല്ല വാത്സല്യത്തോട് കൂടിയിട്ട് മടിയിൽ കയറ്റിയിരുത്തി നമ്മളിങ്ങനെ തലയൊക്കൊന്ന് വാസനിച്ചു. അശ്രുകുലാംബുഭി എന്നിട്ടോ ആനന്ദബാഷ്പം പൊഴിച്ചുകൊണ്ട് ആസിഞ്ചൻ അവനെ നനച്ചു ആനന്ദബാഷ്പം കൊണ്ട്. ആര്? ഹിരണ്യകശിപു. വികസദ് വക്ത്രം എന്നിട്ട് സന്തോഷമായിട്ടുള്ള മുഖത്തോടു കൂടി ഇതം ആഹ ഇങ്ങനെ പറഞ്ഞു. ഭയങ്കര സന്തോഷമായി കണ്ടിട്ട് പ്രഹ്ലാദനെ. അപ്പൊ വേഗം ഹിരണ്യകശിപു വേഗം സാധാരണ ഒരു അച്ഛനുണ്ടാവണ വാത്സല്യമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ നല്ലോണം. അപ്പൊ വേഗം മടിയിലിരുത്തി തലയൊക്കെ വന്ന് വാസനിച്ച് എന്നിട്ട് കണ്ണിന്ന് ഇങ്ങനെ ആനന്ദ ബാഷ്പം ഒഴുകുന്നുണ്ട്. അതുകൊണ്ടൊക്കെ പ്രഹ്ലാദന്റെ മേലൊക്കെ നനഞ്ഞു. എന്നിട്ട് നല്ല സന്തോഷമായിട്ടുള്ള മുഖത്തോടു കൂടിയിട്ട് ഇപ്രകാരം പറഞ്ഞു. 21 ആരോപ്യാംഗം അവഘ്രായ മൂർധന്യശ്രുകുലാംബുഭി ആസിഞ്ചൻ വികസദ് വക്ത്രമിതമാഹ യുധിഷ്ഠിര. പിന്നെന്താ ഹിരണ്യകശിപു ഇതാണ് പറഞ്ഞത് കേട്ടോ. 22 പ്രഹ്ലാദാനുച്യതാം താതാം സ്വധീതം കിഞ്ചിദുത്തമം കാലേനൈതാവതായുഷ്മൻ യദശിക്ഷത് ഗുരോർ ഭവാൻ. ഏതാവതാ കാലേന മീൻസ് ഇത്ര കാലം കൊണ്ട്, കുറെ ദിവസമായിട്ടല്ലേ പഠിപ്പിക്കാൻ പറഞ്ഞൊരു ഒന്നും കൂടിയൊക്കെ ശരിക്ക് ആരുടെയും ഇൻഫ്ലുവൻസ്, വിഷ്ണു ഭക്തന്മാരുടെ ഇൻഫ്ലുവൻസ് ഇല്ലാതെ പഠിപ്പിക്കാൻ പറഞ്ഞു. അപ്പൊ കുറച്ചു ദിവസമായി അത് പറഞ്ഞതിന് ശേഷം
ഇത്രയും ദിവസങ്ങൾ കൊണ്ട് ഭവാൻ നീ ഗുരോഹോ ഗുരുവിൽ നിന്ന് സ്വധീതം നന്നായി എല്ലാം പഠിച്ചതും എന്തൊക്കെ നീ പഠിച്ചു വെച്ചാൽ അതും ഉത്തമം ഉത്കൃഷ്ടവുമായ യദ് അശിഷത് എന്താണ് നീ പഠിച്ചത് കിഞ്ചിത് അതിലേതാനും ഒന്ന് അനുച്യതാം നീ പറയണം. നീ ഇപ്പൊ കുറച്ചു ദിവസമായില്ലോ ഞാൻ നിന്നോട് ചോദിച്ചിട്ട്. ഇപ്പൊ ഈ സമയം കൊണ്ട് നീ ഗുരുക്കളിൽ നിന്ന് എന്ത് ഉത്കൃഷ്ടമായിട്ടുള്ള പിന്നെ പാഠാണ് പഠിച്ചത്, അതിലേതെങ്കിലും ചിലത് എന്നോട് പറയൂ എന്ന് പറഞ്ഞു. ഉത്കൃഷ്ടമായിട്ടുള്ള ഏതാനും കാര്യങ്ങൾ പഠിച്ചത് പറയാൻ പറഞ്ഞു. ഹിരണ്യകശിപാച പ്രഹ്ലാദാനുച്യതം താതാ സ്വധീതം കിഞ്ചിദുത്തമം കാലേനൈതാവതായുഷ്മൻ യദശിക്ഷത് ഗുരോർ ഭവാൻ. ഗുരുവെന്ന് പഠിച്ചതേ പറയാൻ പറഞ്ഞു. പ്രഹ്ലാദൻ അപ്പൊ വേഗം പറഞ്ഞതാണ്. വളരെ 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 ഫേമസ് ആയിട്ടുള്ള ഒരു ശ്ലോകമാണ് നമ്മൾ ഇനി ചെയ്യാൻ പോണത്. അത് രണ്ടും കൂടി ചെയ്ത് നമുക്കിവിടെ നിർത്താം. ഏറ്റവും വൺ ഓഫ് ദാന്ന് തന്നെ പറയാം. ഏറ്റവും എന്ന് പറയാൻ പറ്റുമെന്ന് ശരിയാ. ഭാഗവതത്തിലത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ശ്ലോകങ്ങളിൽ ഒന്ന് എന്ന് പറയാം. എന്താച്ചാൽ 9 തരത്തിലുള്ള ഭക്തിയെ പറ്റി പറയാണ്. ഈ 5 വയസ്സായ പ്രഹ്ലാദനെ ആലോചിച്ചോളൂ കേട്ടോ. അതെ പ്രഹ്ലാദ ഉവാച ശ്രവണം കീർത്തനം വിഷ്ണോഹോ സ്മരണം പാദസേവനം അർച്ചനം വന്ദനം ദാസ്യം സഖ്യം ആത്മനിവേദനം. 24 ഇതി പുംസാർപ്പിത വിഷ്ണു ഭക്തിശ്ചേന്നവലക്ഷണ ക്രിയതേ ഭഗവത്യദ്ധ തന്മന്യേധീതമുത്തമം. തന്മന്യേ അധീതമുത്തമാണ് കേട്ടോ. ഭഗവതി വിഷ്ണു അതായത് ഭഗവാനായിട്ടുള്ള വിഷ്ണുവിൽ ഇതി ഇപ്രകാരം നവലക്ഷണ ഭക്തി 9 തരത്തിലുള്ള ഭക്തി അതായത് പുംസാം ഒരു പുരുഷനാൽ അല്ലെങ്കിൽ ഒരാളാൽ അർപ്പിക്കപ്പെട്ടതായിട്ട് ഭഗവതി അദ്ധ ഭഗവാങ്കൽ വളരെ ആത്മാർത്ഥമായി ക്രിയയെ ചെയ്യപ്പെടുന്നു എങ്കിൽ തദ് അതിനെ ഉത്തമം അധീതം ഉത്കൃഷ്ടമായ പഠിപ്പാണെന്ന് ഞാൻ വിചാരിക്കുന്നു. എന്താ പറഞ്ഞറിയോ? ഈ പറഞ്ഞത് ഏതൊക്കെ 9 ശ്രവണം, നമ്മളിപ്പോ ലിസണിങ് അല്ലെ, കേൾക്കണത്. കീർത്തനം, ഭഗവാനെ കീർത്തിക്കുക. പിന്നെയോഹോ വിഷ്ണോഹോ സ്മരണം, ഭഗവാനെ സ്മരിക്കുക. പിന്നെയോ പാദസേവനം, ഭഗവാനെയും ഭഗവത് ഭക്തന്മാരെയും സേവിക്കുക. അർച്ചനം, അർച്ചിക്കുക, അതായത് ഈ പ്രതിമകളിലൊക്കെ അർച്ചിക്കുക. വന്ദനം, നമ്മൾ വന്ദിക്കുക, നമസ്കരിക്കുകയൊക്കെ. പിന്നെ ദാസ്യം, ഭഗവാനെ ഒരു ദാസനെ പോലെ സേവിക്കുക. പിന്നെയോ സഖ്യം, അല്ലെങ്കിൽ ഭഗവാന്റെ ഒരു കൂട്ടുകാരനായിട്ട് എപ്പോഴും ഭഗവാനെ സ്മരിക്കുക. പിന്നെയോ ആത്മനിവേദനം, അവനവനെ തന്നെ സമർപ്പണം ചെയ്യുക. ഇങ്ങനെ 9 തരത്തിലാവാം ഭക്തി. ശ്രവണാവാം, കീർത്തനാവാം, സ്മരണം ആവാം, വിഷ്ണോഹ സ്മരണം എന്ന് പറഞ്ഞു, സ്മരണാവാം, പാദസേവനം ആവാം, ഭഗവാനെയും ഭഗവത് ഭക്തന്മാരുടെയും പാദസേവനം, അർച്ചനം, പിന്നെയോ വന്ദനം. പിന്നെ ഒരു അർജുനൊക്കെ ഒരു സഖിയെ പോലെ, സഖാവിനെ പോലെ, അല്ല ദാസ്യം ഹനുമാനെ പോലെ ആവാം, അല്ലെങ്കിൽ സഖ്യം ചാൽ അർജുനനെ പോലെ ആവാം, ആത്മനിവേദനം മഹാബലിയെ പോലെ ആവാം. എല്ലാറ്റിനും ഉദാഹരണം ഉണ്ട്. ശ്രവണം നമ്മളൊക്കെ ഇപ്പൊ ചെയ്യുന്നുണ്ടല്ലോ, ശ്രവണം പതിവുണ്ടല്ലോ. കീർത്തനം അതും നമ്മൾ പതിവുണ്ട്. സാധാരണക്കാരൻ പലരും കീർത്തിക്കും അല്ലെ, നമ്മൾ ഓരോ ഭജനയൊക്കെ ചൊല്ലി കീർത്തിക്കും. നമ്മളിതാ ഇതുപോലെ ആരെങ്കിലും പറയണതും ഒക്കെ നമ്മൾ കേൾക്കും, പാടണതും ഒക്കെ കേൾക്കും, വെറും കേൾക്കുക. അങ്ങനെ വിഷ്ണു സഹസ്രനാമം കേട്ടാലും മതി. അതുപോലെ തന്നെ കീർത്തിക്കുന്നവരുണ്ട്. പിന്നെയോ അതും ആവാം. ഇന്നെ സ്മരിക്കുക, വെറുതെ ധ്യാനിച്ചിരിക്കുക, അങ്ങനെയുള്ളവരും ഉണ്ട്. എന്ത് തരത്തിലായാലും വേണ്ടില്ല. ഈ 9 തരത്തില് പാദസേവനം, ചിലർ അങ്ങനെയല്ല. അപ്പൊ നോക്കൊരു സപ്താഹം നടത്തുകയാണെന്ന് വെച്ചാൽ അതിനു വേണ്ടി ശ്രമിക്കുക, അതൊക്കെ അതേലോ ഒരു സേവനമാണല്ലോ. അങ്ങനെ ഈ എന്താണ് സപ്താഹമൊക്കെ നടത്താൻ സഹായിക്കണവർക്ക് ഇരുന്ന് കേൾക്കാനൊന്നും പറ്റില്ല. അപ്പൊ അതന്നെ ഒരു തരം
പിന്നെ ഈശ്വരസ്മരണാണേ അത്. പിന്നെ അർച്ചനം, പ്രതിമയിലൊക്കെ അർച്ചിക്കുക, ഒക്കെ നമ്മൾ പതിവുണ്ട്. വന്ദനം, നമസ്കരിക്കുക. പിന്നെ ഹനുമാനെ പോലെ ഒരു ദാസനെ പോലെ ആവുക. പിന്നെ സഖ്യം, അർജുനെ പോലെ ഒരു സഖിയായിട്ട്. പിന്നെ മഹാബലിയെ പോലെ സർവവും സമർപ്പിക്കുക. ഈ 9 വിധം ഭക്തി ആണ് ഏറ്റവും മഹാവിഷ്ണുവിലുള്ള ഈ 9 തരത്തിലുള്ള ഭക്തിയാണ് ഏറ്റവും ഉത്കൃഷ്ടം എന്നാണ് ഞാൻ പഠിച്ചത് എന്നാണ് പറഞ്ഞത്. ഇതിന് ഉത്തരേ ആലോചിച്ച് നോക്കൂ. അതാണ് പറഞ്ഞത്. ഈ 9 ലക്ഷണത്തോട് കൂടിയിട്ടുള്ള ഭക്തിയെ ആർക്കാണ് ഭഗവാനിൽ ഈ 9 തരത്തിലുള്ള ഭക്തി ഏതെങ്കിലും ആയാലും മതി, ഏതെങ്കിലും ഒന്നായാലും മതി, ഭഗവാനിൽ ആർക്കാണുള്ളത് അതാണ് ഏറ്റവും ഉത്കൃഷ്ടമായിട്ടുള്ള കാര്യം എന്ന് ഞാൻ വിചാരിക്കുന്നു. ഈ ഗുരുക്കളിൽ നിന്നൊന്നും എനിക്ക് ഈ ഉപദേശം കിട്ടിയിട്ടില്ല. അതുകൊണ്ട് ഇവരെന്ന് കിട്ടിയതല്ലാതെ എന്താ ഗുരു പഠിപ്പിച്ചെന്നല്ലേ പറഞ്ഞ ഉത്കൃഷ്ടമായിട്ടുള്ളതാ. പക്ഷേ എനിക്ക് ഇത്ര ഉത്കൃഷ്ടമായിട്ടുള്ള ഒരു കാര്യം ഈ ഗുരുക്കൾ പഠിപ്പിച്ചില്ല. പക്ഷെ എനിക്കറിയാം ഇതാണ് ഉത്കൃഷ്ടം എന്ന്. ഏതാ? ശ്രവണം കീർത്തനം വിഷ്ണോഹോ സ്മരണം പാദസേവനം അർച്ചനം വന്ദനം ദാസ്യം സഖ്യം ആത്മനിവേദനം. ഇതാണ് ഭഗവാനിൽ ഈ 9 വിധത്തില് ഈ 9 തരത്തിലുള്ള ഭക്തി ഏതെങ്കിലും ഒന്നുണ്ടെങ്കിൽ അതാണ് ഏറ്റവും, അല്ലെങ്കിൽ മുഴുവൻ ഉണ്ടാവാം, ഉത്കൃഷ്ടമായിട്ടുള്ള കാര്യം എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇതെന്റെ ഗുരുക്കന്മാര് പഠിപ്പിച്ചില്ല. ഈ ഉത്തമ ഭക്തിയെ പറ്റിയൊന്നും അവര് പഠിപ്പിച്ചില്ല. പക്ഷെ ഇതാണ് ഏറ്റവും ഉത്തമമായിട്ടുള്ളത് ഞാൻ അങ്ങയോട് പറയുന്നു എന്ന് പറഞ്ഞ് നമുക്ക് ഇവിടെ നിർത്താട്ടോ. അപ്പൊ നമുക്ക് എത്രാമത്തെയാണത്? അത് 2 കൂടി വായിച്ച് നിർത്താം. പ്രഹ്ലാദ ഉവാച. അത് വളരെ നല്ല ശ്ലോകമാണ് കേട്ടോ. പ്രഹ്ലാദ ഉവാച 23. ശ്രവണം കീർത്തനം വിഷ്ണോഹോ സ്മരണം പാദസേവനം അർച്ചനം വന്ദനം ദാസ്യം സഖ്യം ആത്മനിവേദനം ഇതി പുംസാർപ്പിത വിഷ്ണു ഭക്തിശ്ചേന്നവലക്ഷണ ക്രിയതേ ഭഗവത്യദ്ധ തന്മന്യേധീതമുത്തമം. ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. ഗുരുവായൂരപ്പ ശരണം.